കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം എന്നറിയപ്പെടുന്നത് ഓണമാണ്. മത ജാതി വ്യത്യാസമില്ലാതെ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ദേശീയ ഉത്സവമാണ് ഓണം. കേരളത്തിന്റെ തൈപ്പൊങ്കൽ എന്നും കേരളത്തിന്റെ വിളവെടുപ്പ് പെരുന്നാൾ എന്നും ഈ ഓണത്തിനെ വിളിക്കാറുണ്ട്. ഓണത്തിന് പിന്നിൽ മഹാബലി രാജാവിന്റെ കഥയാണ് പറയാനുള്ളത്. മഹാബലിയുടെ ഭരണകാലത്ത് സമൃദ്ധിയും സമത്വവും നിറഞ്ഞ സ്വർഗഭൂമിയായി കേരളം മാറിയിരുന്നു. വിഷ്ണുവിന്റെ വാമന അവതാരവുമായി ബന്ധപ്പെട്ടാണ് ഓണത്തിന്റെ പുരാണം. മഹാബലി തമ്പുരാന്റെ അഹങ്കാരം ഇല്ലാതാക്കാൻ വാമനൻ വന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ഭരണം ജനങ്ങൾ എന്നും സ്മരിക്കുന്നു. ആ മഹാബലി വർഷത്തിൽ ഒരിക്കൽ തന്റെ ജനങ്ങളെ കാണാൻ വരുന്നു എന്നൊരു വിശ്വാസമാണ് ഓണാഘോഷത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കഥ. ഓണം സാധാരണയായി ചിങ്ങമാസത്തിലെ അത്തം മുതൽ തിരുവോണം വരെ 10 ദിവസം ആഘോഷിക്കുകയാണ്. ഓരോ ദിവസത്തിനും പ്രത്യേക പേരും ആചാരങ്ങളും ഉണ്ട്. അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അങ്ങനെ പോകുന്നു ആ വിശേഷങ്ങൾ. ഓണത്തിന്റെ ആദ്യ ദിവസം മുതൽ തന്നെ വീടുകളുടെ മുന്നിൽ പൂക്കളം ഒരുക്കുന്നത് പതിവാണ്. ഈ പൂക്കളങ്ങളിലൂടെ പ്രകൃതിയുടെ സൗന്ദര്യവും ഐക്യവും പ്രതിഫലിക്കുകയാണ്. എല്ലാ പ്രായത്തിലുള്ളവരും ഈ പൂക്കളത്തിൽ പങ്കെടുക്കാറുണ്ട്. അതായത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പൂക്കളം ഒരുക്കുന്നതിൽ പങ്കെടുക്കാറുണ്ട്. ഓണത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം ഓണസദ്യയാണ്. ഇലയിൽ വിളമ്പുന്ന 26ഓളം വിഭവങ്ങളുടെ വിരുന്നാണ് ആ സദ്യ. അതിൽ സ്ത്രീകൾ തിരുവാതിരക്കളിയും അതുപോലെ തന്നെ തിരുവാതിര പാട്ടും അവതരിപ്പിക്കും. വൃത്താകൃതിയിൽ നിന്നുകൊണ്ട് കൈകോർത്ത് തിരുവാതിര പാട്ടുപാടി അവതരിപ്പിക്കുന്നതാണ് തിരുവാതിരക്കളി. സ്ത്രീ സൗന്ദര്യവും കേരളത്തിന്റെ സമ്പ്രദായം പ്രതിഫലിപ്പിക്കുന്ന കലാരൂപമാണ് ഇത്. ഇനി ഓണക്കാലത്ത് തൃശൂർ, പാലക്കാട് എന്നീ സ്ഥലങ്ങളിൽ ഏറെ പ്രശസ്തമായിട്ടുള്ള പുലികളെ കുറിച്ച് പറയാം. അത് പുലിയുടെയോ കടുവയുടെയോ ചായം പൂശി ആളുകൾ നൃത്തം ചെയ്യുന്നതാണ് അതിന്റെ രീതി. കുട്ടികളും വിനോദസഞ്ചാരികളും നാട്ടിലെ ജനങ്ങളും ആവേശത്തോടെ കാണുന്ന ഒരു കലാരൂപമാണ് ഈ പുലികളി. അതോടൊപ്പം തന്നെ കായൽ നാടായ ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട എന്നീ സ്ഥലങ്ങളിൽ നടക്കുന്ന വള്ളങ്ങളുടെ മത്സരമുണ്ട്, വള്ളംകളി. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ അത് കാണാൻ എത്താറുണ്ട്. ഓണത്തോടനുബന്ധിച്ച് വിപണികളിലും വീടുകളിലും തിരക്കുകൾ വളരെയധികം കൂടും. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നത് പതിവാണ്. അതിന് ഓണക്കോടി എന്നാണ് പറയാറുള്ളത്. സർക്കാർ മുതൽ വിവിധ സംഘടനകൾ വരെ ഓണാഘോഷം ആഘോഷങ്ങളായി സംഘടിപ്പിക്കാറുണ്ട്. ഓണത്തിന്റെ ഭാഗമായി ഓണപ്പാട്ടുകൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും മുഴങ്ങാറുണ്ട്. മാവേലി നാട്ടിൽ വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ തുടങ്ങിയ വരികൾ അടങ്ങിയ ഗാനങ്ങൾ ഇന്നും ജനകീയമാണ്. ഓണത്തിന് മതപരമായി ഒരു അതിരുകളുമില്ല. ഇതിൽ ഹിന്ദുവാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മുസ്ലിങ്ങളാകട്ടെ, അല്ലെങ്കിൽ ജൈന, ബൗദ്ധ
ഏത് തരത്തിലുള്ള മതവിശ്വാസികളാണെങ്കിലും എല്ലാവരും, ഏകദേശം കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും ഒറ്റ മനസ്സോടെ ആഘോഷിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ ഓണത്തിനുണ്ട്. കേരളത്തിന്റെ സമത്വത്തിന്റെ പ്രതീകം തന്നെയാണ് ഈ ഓണ ആഘോഷം. ഓണം കേരളത്തിന്റെ കൃഷി സംസ്കാരത്തിന്റെ, ഐക്യത്തിന്റെ, പ്രകൃതി സ്നേഹത്തിന്റെ പ്രതീകമാണ്. ഉത്സവം, സമ്പദ് വ്യവസ്ഥ, കലാരൂപങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ എന്നിവയെല്ലാം ഈ ഉത്സവത്തിന്റെ ഭാഗമായി വളരെയധികം ശക്തിപ്പെടുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഓണക്കാലം കേരളത്തിലെ ടൂറിസത്തിനും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കേരളത്തിന്റെ പല ജില്ലകളിലായി വള്ളംകളി, പുലിക്കളി, പൂക്കള മത്സരങ്ങൾ, സാംസ്കാരിക കലാപരിപാടികൾ ഇവയെല്ലാം തന്നെ വിനോദസഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്നുണ്ട്. അതുവഴി ടൂറിസം വകുപ്പിനും കേരളത്തിനും വളരെയധികം വിദേശ സഞ്ചാരികളെ വരുത്തുക വഴി തന്നെ അതിൽ വളരെയധികം പ്രധാനപ്പെട്ട നാഴികക്കല്ലുകൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നു. വിദേശത്ത് കഴിയുന്ന മലയാളികൾക്കും ഈ ഓണം വലിയ ആഘോഷം തന്നെയാണ്. എത്ര തന്നെ കഷ്ടപ്പാടുണ്ടെങ്കിലും അവർ വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഓണസദ്യ സംഘടിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ ഓണക്കളികൾ നടത്തി ആ ആഘോഷം വളരെയധികം വിജയമായി ആവർത്തിക്കുകയും ചെയ്യുന്നത് പതിവാണ്. ഓണം വന്നോ പാടാം നമ്മൾ, പൂക്കളം നിറഞ്ഞോ സന്തോഷത്തിൻ ചിറകിലോ. ഓണം വന്നോ പാടാം നമ്മൾ, കൈകോർത്തു ചേരാം സ്നേഹത്തിന്റെ തിരുനാളോ. കൈതപ്പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു, കാട്ടുപാതയിൽ വഞ്ചി നീന്തുന്നു. ഓണപ്പാട്ടിൻ താളം മുഴങ്ങുന്നു, നാടിന്റെ ഹൃദയം ഉണരുന്നു. ഓണം വന്നോ പാടാം നമ്മൾ, പൂക്കളം നിറഞ്ഞോ സന്തോഷത്തിൻ ചിറകിലോ. ഓണം വന്നോ പാടാം നമ്മൾ, കൈകോർത്തു ചേരാം സ്നേഹത്തിന്റെ തിരുനാളോ. കൈതപ്പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു, കാട്ടുപാതയിൽ വഞ്ചി നീന്തുന്നു. ഓണപ്പാട്ടിൻ താളം മുഴങ്ങുന്നു, നാടിന്റെ ഹൃദയം ഉണരുന്നു. ഓണം വന്നോ പാടാം നമ്മൾ, പൂക്കളം നിറഞ്ഞോ സന്തോഷത്തിൻ ചിറകിലോ. ഓണം വന്നോ പാടാം നമ്മൾ, കൈകോർത്തു ചേരാം സ്നേഹത്തിന്റെ തിരുനാളോ. ഓണസദ്യയിൽ രുചിയുടെ മാധുരി, ചോറിൻ പക്കൽ കറിയിൻ സൗന്ദര്യം, പായസത്തിന്റെ മധുരം തേൻ പോലെ, കൂട്ടായി ചിരിക്കുമ്പോൾ സന്തോഷം. ഓണം വന്നോ പാടാം നമ്മൾ, പൂക്കളം നിറഞ്ഞോ സന്തോഷത്തിൻ ചിറകിലോ. ഓണം വന്നോ പാടാം
സ്നേഹത്തിന്റെ തിരുനാളോ. പാട്ട് മുഴങ്ങട്ടെ, കൈകളിൽ ചങ്ങിലമീട്ടട്ടെ, കൂട്ടായ്മ പൂക്കട്ടെ, കേരളം പാടട്ടെ. ഓണം വന്നോ പാടാം നമ്മൾ, പൂക്കളം നിറഞ്ഞോ സന്തോഷത്തിൻ ചിറകിലോ. ഓണം വന്നോ പാടാം നമ്മൾ, കൈകോർത്ത് ചേരാം സ്നേഹത്തിന്റെ തിരുനാളോ. ഓണം വന്നോ പാടാം നമ്മൾ, പൂക്കളം നിറഞ്ഞോ സന്തോഷത്തിൻ ചിറകിലോ.